ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഞാൻ ഫ്ലിപ്കാർട്ടിലൂടെ വാങ്ങിച്ച കുറച്ച് ഫ്ലവേഴ്സ് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. നല്ല അഫോർഡബിൾ പ്രൈസിലാണ് ഇത് കിട്ടിയിരിക്കുന്നത്. വീടും ഗാർഡനൊക്കെ ചെറിയ രീതിയിൽ ഡെക്കറേറ്റ് ചെയ്ത് വെക്കുന്നവർക്കൊക്കെ ഇത് ഏറ്റവും യൂസ്ഫുൾ ആയുള്ള പ്രൊഡക്റ്റാണ്. അപ്പം ഇത് കൊണ്ടുവന്ന പഠനം ഭയങ്കര ഞാൻ ചെയ്യും പറഞ്ഞിട്ട് രണ്ടാളും നല്ല അടിയായിരുന്നു. അപ്പം കുറേ സമയം എടുത്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ച് പിന്നെ ഞങ്ങളത് സെറ്റ് ചെയ്ത് വെച്ച്. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ പാപ്പീൻ്റെ കയ്യിലുള്ള ഈ ഫ്ലവറാണ്. ഇതിന് വെയിറ്റ് നല്ല കുറവാണ്. അപ്പം നമുക്ക് ഇത് എവിടെ വേണമെങ്കിലും കൊണ്ടുവെക്കാനും ഒക്കെ പറ്റും. അപ്പം ഞാനിത് വാങ്ങിച്ചെന്ന് വെച്ചാൽ ഞാൻ ഈ ഫ്ലിപ്കാർട്ടിൽ നിന്ന് തന്നെ സ്റ്റാൻഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വെക്കാൻ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഫ്ലവർ വൈസ് ആയിരുന്നു നല്ലത്. അപ്പോൾ ഞാൻ അങ്ങനെ നോക്കിയിട്ട് വാങ്ങിയതാണിത്. അപ്പോൾ വെച്ച് നോക്കുമ്പോൾ നല്ല അടിപൊളി ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഞാനത് അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോയിൽ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.